ദൈവാമത്തിനങ്ങോത്തുകൊണ്ടായിരിക്കട്ടെ. ശരീര ബുദ്ധിമുട്ടിൽ നിന്നൊക്കെയും ദൈവം അത്ഭുതകരമായി വിടുവിച്ച് ഈ ഇടവക സംഘദിനത്തിൽ നമ്മൾക്ക് ഒരുമിച്ചായിരിക്കാൻ തീർക്കണം. ദൈവം നൽകി തന്ന ഭാഗ്യത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഇടവക സംഘദിനമായി കഴിഞ്ഞ ഒരാഴ്ച കാലം നമ്മൾ ഒരുമിച്ച് പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൂടിയതിന് ശേഷം ഇന്ന് ഇടവക സംഘദിനമായി നമ്മൾ ആചരിക്കുകയാകുന്നുവല്ലോ. ഇങ്ങനെ മീറ്റിങ്ങിൽ വചനം സംസാരിപ്പാൻ അനുവാദം തന്ന നമ്മുടെ പ്രിയപ്പെട്ട ജിജി അച്ഛൻ, നമ്മുടെ എഡോമിഷന്റെ പ്രസിഡന്റ് കൂടിയാകുന്നല്ലോ, ജിജി അച്ഛനോടും ജസ്റ്റിൻ പാപ്പച്ചൻ അച്ഛനോടും പ്രിൻസ് അച്ഛനോടും അതിൻ്റെ ഇടവകയുടെ ചുമതലക്കാരോടും എഡോമിഷന്റെ ചുമതലക്കാരോടും ഉള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി സ്നേഹവും ഞാൻ അറിയിക്കുന്നു. നമ്മുടെ മുമ്പിൽ ഇനി പരിമിതമായ ഒരു സമയം മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾക്ക് വേണ്ടിയിട്ട് സഭ നിശ്ചയിച്ചിരിക്കുന്നത് എവരി മാർച്ച് ഓഫ് മൈ ഈസ് എ വിറ്റ്നസ് ടു ദ കിങ്ഡം ഓഫ് ഗോഡ്. ഓരോ മാർച്ച് ഓഫ് കാരനും ദൈവ രാജ്യ സുവിശേഷ സാക്ഷികൾ. നമ്മൾ ഇന്ന് ഏവൻഗേലിയനായി വായിച്ച ലൂക്കോസിന്റെ സുവിശേഷം 9:6 അവർ പുറപ്പെട്ട് എങ്ങും സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊർത്തോറും സഞ്ചരിച്ചു. ഇംഗ്ലീഷിൽ അതിങ്ങനെയാകുന്നു, സോ ദേ ഡിപ്പാർട്ടഡ് ആൻഡ് വെന്റ് ത്രൂ ദ ടൗൺ പ്രീച്ചിങ് ദ ഗോസ്പൽ ആൻഡ് ഹീലിംഗ് എവരിവേർ. നമ്മുടെ ഒരു വാക്ക് പ്രാർത്ഥിക്കും. പരിശുദ്ധനായ ദൈവമേ, മൗത്തത്തിന്റെ പ്രത്യാശയായ ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിന്റെ ഈ രാവിലെ സമയം കഥാവേ, അല്പസമയാണെങ്കിൽ വചനത്തിന് മുമ്പിൽ ഇരിക്കട്ടെ കഥാവേ. രാവിലെ മുതൽ ഇതുവരെ വ്യാപരിച്ച ദൈവ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യും. ദൈവത്തിന്റെ അദൃശ്യമായ കരം അടികളുടെ ദീർഘമേൽപ്പിക്കണം കഥാവേ. ഓരോ വചന കിഴിവിൽ അടികളുടെ ജീവിതത്തിൽ രൂപാന്തരത്തിന്റെ അനുഭവമായി തീരുവാൻ, രൂപാന്തരത്തിൽ ബലപ്പെടുവാൻ, ശക്തിപ്പെടുവാൻ അടികളെ സഹായിക്കണം. കൂടെ ഇരിക്കണമേ, ബലപ്പെടുത്തണമേ. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. 1986 ഏഷ്യാഡ് നടന്നുകൊണ്ടിരിക്കുകയാവും. അന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ച ഷൈനി വിൽസൺ ഓട്ട മത്സരത്തിന്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചു. ആ ദിവസം വന്നു. നമ്മൾക്കറിയാം ആ സമയമൊന്നും അധികം ടിവി ഒന്നും നമ്മുടെ ഇടയിലില്ല. ടിവി ഉള്ളവരൊക്കെ ആ വീടുകളിൽ ഒരുമിച്ച് കൂടിയ ആ ഓട്ടം കാണാൻ അത് വലിയൊരു സംഭവമായിരുന്നു. ഇന്ത്യക്ക് ഒരു സ്വർണം കിട്ടും, 100% ഉറപ്പോടുകൂടിയാണ് ഷൈനി വിൽസന്റെ ആ ഒരു ഓട്ടം ആ ഫൈനൽ നിശ്ചയിച്ചിരുന്നത്. അതേ പ്രകാരം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. ഓട്ടം വന്നു, ഷൈനി വിൽസൺ വിസിലടിച്ചു, ഷൈനി വിൽസൺ ഓടി. അവസാന ലാപ്പിൽ എല്ലാവരെക്കാളും മുൻപിൽ ഷൈനി വിൽസൺ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സന്തോഷിച്ചു, നമ്മളൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അവിടെ അല്ലായിരുന്നെങ്കിൽ കൂടി ഓടി ആ ഓട്ടത്തിൽ ഷൈനി വിൽസൺ സ്വർണം നേടി. എന്നാൽ പിറ്റേ ദിവസമായപ്പോൾ ഷൈനി വിൽസണ് ആ ഓട്ടം ട്രാക്ക് തെറ്റിച്ച് ഓടി എന്ന് പറഞ്ഞ് ഷൈനി വിൽസൺ നിന്ന് ആ സ്വർണം തിരിച്ചു വാങ്ങിച്ചു. ഇന്ത്യ മുഴുവൻ ദുഃഖത്തിലാണ്. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ന്യൂസ് പേപ്പറിൽ ഈ ഇങ്ങനെ എഴുതി, ദിസ് റൺ വാസ് നോട്ട്, അതായത് ഈ ഓട്ടം തികച്ചില്ല. ഒരു വാക്ക് മാത്രം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരാഴ്ച കാലം നമ്മൾ ഇടവ മിഷനായി സന്നദ്ധ സുവിശേഷകരായി ഒരുമിച്ച് പല ഏറിയാൽ കൂടിയപ്പോൾ പലപ്പോഴും നാം ഒക്കെയും സ്വർണം നേടി കാത്തിരുന്ന് എല്ലാം തികഞ്ഞു എന്ന് കാത്തിരിക്കുമ്പോൾ ഒരു നിമിഷം മതി നമ്മളിൽ നിന്ന് ഇത് മാറ്റപ്പെടുവാൻ, നമ്മളിൽ നിന്ന് ഇത് എടുത്തു കളയുവാൻ. അതുകൊണ്ട് നമ്മൾക്ക് ഇന്ന് തന്നിരിക്കുന്ന ഈ ഒരു ആപ്തവാക്യം ഓരോ മാർത്തോമക്കാരനും ദൈവത്തിന്റെ സാക്ഷികൾ ആയിത്തീരണം എന്നുള്ളതാണ്. അതിന് നാം ചെയ്യേണ്ടത്
എന്താണ്, വാട്ട് ഈസ് ദ ബെനിഫിറ്റ്സ് ഓഫ് വിറ്റ്നസിംഗ് ഗോഡ്? ഒന്ന്, സ്റ്റിമുലേറ്റ് യുവർ സ്പിരിച്വൽ ഗ്രോത്ത്, നമ്മുടെ ആത്മീക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. രണ്ട്, ലീഡ്സ് ടു പ്രേയർ ആൻഡ് സ്റ്റഡി ഗോഡ്സ് വേർഡ്, ദൈവവചനം പഠിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമ്മെ നയിക്കും. മൂന്നാമത്, എൻകറേജ് യു ടു ഡിപെൻഡ് ഓൺ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ ആശ്രയിക്കുവാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. പലപ്പോഴും നാം ചിന്തിക്കുന്നത് ഒരു സെമിനാരി പഠിച്ച് ഒരു ഡിഗ്രിയൊക്കെ നേടി അതിൽ കൂടി അറിവ് സമ്പാദിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരു മറ്റുള്ളവരോട് സാക്ഷി പറയുവാൻ നമ്മൾക്ക് ജ്ഞാനമില്ല, മറ്റുള്ളവരോട് പറയുവാൻ നമ്മൾക്ക് പലപ്പോഴും മടിയാവും. എന്നാൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന നമ്മുടെ വേദപുസ്തകത്തിലെ 5 കാര്യങ്ങൾ ഫെയ്ത്തിനെ പറ്റി, വിശ്വാസത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഗ്രേസ്, കൃപ. യോഹന്നാന്റെ സുവിശേഷം 1:16 വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവന്റെ നിറവിൽ നിന്നും നമുക്ക് കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് പോവുകയാണ്. 2, ട്രൂത്ത്, സത്യം. നമ്മുടെ ജീവിതവുമായി നമ്മൾക്ക് തന്നെ തുലനം ചെയ്യണം. യോഹന്നാന്റെ സുവിശേഷം 8:32 വാക്യത്തിൽ, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്ര ആക്കുകയും ചെയ്യും. മൂന്നാമതുള്ളതാണ് കൈൻഡ്നസ്, ദയം. അത് കൊലോസ്യ 3:12 ഇങ്ങനെ വായിക്കുന്നു, അതുകൊണ്ട് ദൈവത്തിൻ്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുക. ധരിച്ചുകൊണ്ടെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മളുടെ വസ്ത്രം ധരിക്കുന്നത് പോലെ ദയ നമ്മൾ ധരിക്കണം. നാലാമതുള്ളത് ഹ്യൂമിലിറ്റി, വിനയം. നമ്മുടെ ജീവിതം എങ്ങനെ വിനയമുള്ളതാകുന്നു? ഫിലിപ്പിയ ലേഖനം 2:3 ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോട് ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠൻ എന്നെണ്ണുക. 5 ഹ്യൂമിലിറ്റി, ഓതന്റിസിറ്റി, ആധികാരികത. 2 കൊരിന്ത്യർ 5:19 നിരപ്പിന്റെ വചനം ഞങ്ങളെ ഫലമേൽപ്പിച്ചിരിക്കുന്നു. കർത്താവിന്റെ സാക്ഷിയായ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട 2 കാര്യങ്ങളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ്. ഒന്നാമത്, ദ ഡേ വി ബിലീവ്സ് ഇൻ ഗോഡ്. എത്ര പേർ ആ ദിവനം ഓർത്തിരിക്കുന്നു? നമ്മൾ ആദ്യമായി ദൈവത്തിൽ വിശ്വസിച്ചത്, നമ്മൾ ആദ്യമായി ദൈവത്തെ സ്വീകരിച്ച ആ ഒരു ദിനം നമ്മൾ ആഘോഷിക്കാറുണ്ടോ? നമ്മൾ ഓർത്തു വയ്ക്കാറുണ്ടോ? 2, ദ ഡേ വി ലീഡ്സ് അനദർ പേഴ്സൺ ടു ക്രൈസ്റ്റ്, വേറൊരാളെ ദൈവത്തിങ്കിലേക്ക് നേടുക. അതാകുന്നു ഇടവ മനുഷ്യന്റെ ഒരു ദൗത്യം. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം, നമ്മുടെ ഈ ഇതുവരെയുള്ള ഒരു ആയുസ്സിൽ നാം എത്ര പേരെ നേടിയിട്ടുണ്ട്? ഒന്ന് നമ്മളെ തന്നെ ഒന്ന് ചോദന ചെയ്യാം. നമ്മൾ മൂലം നമ്മൾ ഒരാളോട് വചനം പറഞ്ഞ്, നമ്മൾ സംസാരിച്ച് ആ ഒരാള് ദൈവത്തിങ്കിലേക്ക് ആയിട്ടുണ്ടോ? ആ ഒരു ദിനം നമ്മൾക്ക് ഓർമ്മയുണ്ടോ? ദൈവത്തിങ്കിലേക്ക് ഒരാളെ നേടണമെങ്കിൽ നമ്മൾക്ക് 3 കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾക്കിന്ന് ചിന്തിക്കുവാനുള്ള നമ്മളുടെ വചനം. ഒന്നാമത്, കഷ്ടം സഹിക്കുക. Endure hardship, സഹനം. 2 വെള്ളിയാഴ്ചകൾക്ക് മുമ്പേ നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് മാത്യു കരിക്കമച്ചൻ തൻ്റെ ജീവിതത്തോട് അനുബന്ധിച്ച് സഹനത്തെ പറ്റി ഏകദേശം 1 മണിക്കൂർ നമ്മോട് സംസാരിച്ചു. പ്രിയമുള്ളവരെ, എന്താണ് കഷ്ടത? കഷ്ടത ധരിക്കുവാൻ നമ്മൾക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ ഇന്ന് ശ്ലീഹയായിട്ട് വായിച്ച 1 തിമൊഥെയോസ് 2:3 ഇങ്ങനെ പറയുന്നു, ക്രിസ്തു യേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കാം. അത് ഇംഗ്ലീഷില് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു, യു ദെർഫോർ മസ്റ്റ് എൻഡ്യുർ ഹാർഡ്ഷിപ്പ് ആസ് എ ഗുഡ് സോൾജിയർ ഓഫ് ജീസസ് ക്രൈസ്റ്റ്. വേദവസ്തുവം മുഴുവൻ പരിശോധിച്ചാൽ നമ്മുടെ വിശുദ്ധന്മാർ എല്ലാവരും കഷ്ടത അനുഭവിച്ചതിന് ശേഷമാണ് ദൈവത്തിന്റെ സാക്ഷികളായിട്ടുള്ളത്. അബ്രഹാം പിതാവ്,
മോശ, ദാവീദ്, ജോസഫ്, ഇയ്യോബ്, നമ്മുടെ യേശുവിന്റെ ശിഷ്യന്മാർ എല്ലാ ജീവിതയാണ്. 33 വർഷക്കാലം ഈ ലോകത്തിൽ ജീവിച്ച് തന്റെ ശരീരം ക്രൂശിൽ അർപ്പിച്ച് നമ്മൾക്ക് വേണ്ടി ജീവൻ തന്ന്, രക്തമൂറ്റിയ രക്തത്താൽ നമ്മൾ ജീവന്റെ ബലം തന്ന്, കഷ്ടം സഹിച്ച് നമ്മളെ നിർത്തിയ ആ ദൈവത്തിന് ഒരു സാക്ഷിയാകുവാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കൾ വായിക്കുവാനായിട്ട് സാധിച്ചു. അത് ഇംഗ്ലീഷിലുള്ള ഒരു ആർട്ടിക്കിളായിരുന്നു, ചർച്ച് വേഴ്സസ് വർക്ക്. നമ്മുടെ ചർച്ച് ജീവിതവും, അതായത് നമ്മുടെ പള്ളിയിലെ ആരാധനയും നമ്മുടെ വർക്കും തമ്മിലുള്ള ഒരു കമ്പാരിസൺ. 12 കാര്യങ്ങളെല്ലാം പറയാനുള്ള സമയം ഇവിടെ ഇല്ലല്ലോ. ഇംഗ്ലീഷിലാണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മൾ ആഴ്ചയിൽ 2-3 മണിക്കൂറുകൾ പള്ളിയിലായിരിക്കുമ്പോൾ പറയും, ഇറ്റ്സ് എ ടൂ ലോങ് സർവീസ്. എന്നാൽ ഓഫീസിൽ ജോലി ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും ഓഫീസിൽ 8 മണിക്കൂർ നമ്മൾ ജോലി ചെയ്യും. അത് കഴിഞ്ഞ് 4 മണിക്കൂർ 2 മണിക്കൂർ ഓവർടേക്ക് കിട്ടിയാൽ അത് നാം ചെയ്യും. ഒരു ക്ഷീണവുമില്ല, ഒരു ലോങ് സർവീസുമല്ല. പള്ളിയിൽ വരുമ്പോൾ, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പള്ളിയിൽ വരുമ്പോൾ, ഇറ്റ്സ് എ ലോങ് സർവീസ്. രണ്ടാമതവിടെ പറഞ്ഞിരിക്കുന്നത്, ഓഫീസിൽ ജോലി ചെയ്യുന്നവർ അവരവരുടെ ബോസിനെ അവർ റെസ്പെക്ട് ചെയ്യും, ഓണർ ചെയ്യും. എന്നാൽ നമ്മൾ പള്ളിയിൽ വരുന്ന നമ്മൾ, നമ്മൾ ആരാധിക്കുന്ന ഈ ദൈവത്തെ എത്രത്തോളം നാം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, എത്രത്തോളം ആ ദൈവത്തിന് നാം ഓണേഴ്സ് കൊടുക്കുന്നുണ്ട്, നമ്മളെ തന്നെ ഒന്ന്, നമ്മളെ തന്നെ നമ്മൾക്കൊന്ന് ശോധന ചെയ്യാൻ പ്രിയപ്പെട്ടവരെ. മൂന്നാമത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പറഞ്ഞിരിക്കുന്നത്, ഒരു ബോർഡ് മീറ്റിംഗ് കൂടിയാണ്. ആ മീറ്റിങ്ങിൽ ആരും ഫോൺ എടുക്കുവാനായിട്ട് അനുവാദമില്ല, ആരും എടുക്കത്തില്ല. അത് എടുത്തു കഴിഞ്ഞാൽ ഒന്നുകിൽ ആക്ഷൻ എടുക്കും. എന്നാൽ നമ്മൾ ആലയത്തിൽ വരുമ്പോൾ, നമ്മുടെ പകുതി ജോലി നമ്മളിവിടെ ആരാധനയ്ക്കിടയിൽ മൊബൈൽ കൂടി ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഇപ്പോൾ മൊബൈലില് നമ്മൾ ബൈബിൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ? എല്ലാവരുടെയും മിക്കവാറും പേരും ബൈബിൾ മൊബൈൽ എടുത്താണ് ബൈബിൾ. സദൃശ്യവാക്യത്തിൽ പറയുന്നുണ്ട്, എന്റെ വചനം ശുദ്ധി ചെയ്ത വചനം. പ്രിയമുള്ളവരെ, നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ, അതിൽ ബൈബിൾ മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾക്ക് ഉപയോഗിക്കാം. മറ്റ് കാര്യങ്ങളൊന്നും കാണരുത്, അത് എന്നാൽ അത് വിശുദ്ധമാണ്. ഈ വിശുദ്ധ വേദോത്സവം നമ്മളെ താങ്ങിയെങ്കിൽ, നമ്മളെ നടത്തിയെങ്കിൽ, അത് കൊണ്ടുവരുവാനായിട്ട് നമ്മളെ മടിക്കരുത്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ ആരാധനയിലൊക്കെയും നമ്മൾ കണ്ടിട്ടുണ്ട്, നിരനിരയായിട്ടിരുന്ന് പിൻ ഡ്രോപ്പ് സൈലന്റ് ആണ് അവരുടെ മോസ്കുകൾ. ആരും മൊബൈൽ എടുക്കത്തില്ല, ആരും മൊബൈൽ ഉപയോഗിക്കത്തില്ല. ഹിന്ദു സഹോദരന്മാർ അവരുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ അവർ പോകുമ്പോൾ അവർ മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. എന്തുകൊണ്ട്? മാർത്തമക്കാരായ നമ്മൾക്ക് ഇത് സാധിക്കുന്നില്ല. നമ്മൾ സുവിശേഷകനാണ്, പാരാമണ ഇടവകക്കാരാണ്, പാരാമ മാർത്തമക്കാരാണെന്ന് നമ്മൾ അഭിമാനം പറയുമെങ്കിലും, പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ചിന്തകള്, നമ്മുടെ ആലോചനകള് ഇതിനെ ബലപ്പെടട്ടെ, ഇതിനെ സഹായിക്കട്ടെ. രണ്ടാമതായുള്ളത്, പ്രേയർ ആൻഡ് അതോറിറ്റി, ശക്തിയും അധികാരവും നൽകപ്പെട്ടിരിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 9:1 സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാൻ അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 10:10 പാമ്പുകളെയും തേടുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. കഴിഞ്ഞ ദിവസം ആത്മീയ തരംഗത്തില് നമ്മുടെ ജോർജ് മാത്യു അച്ഛൻ, വികാരി ജനറൽ അച്ഛൻ്റെ ഒരു പ്രസംഗത്തിന് ആ മീറ്റിങ്ങിൽ എനിക്ക് പോകാനായിട്ട് സാധിച്ചു. ആ മീറ്റിങ്ങിൽ വെച്ച് അച്ഛൻ ഒരു അനുഭവ സാക്ഷ്യം പറഞ്ഞത് വളരെ ഹൃദയത്തില് സ്പർശിച്ച ഒരു അനുഭവ സാക്ഷ്യമാണ്. അച്ഛൻ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ കണ്ണിൽ നിന്ന് കണ്ണിന് ധാരയായിട്ട് വന്നു. അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ഇടവകയിൽ ഒരു കുടുംബം, കുടുംബത്തിന്റെ പേരൊന്നും പറഞ്ഞില്ല, സാമാന്യം നല്ല ഭേദപ്പെട്ട ഒരു കുടുംബമായിരുന്നു, ജീവിക്കാൻ എല്ലാ വകയും ഉണ്ടായത്. എന്നാൽ ആ കുടുംബത്തിൽ അല്പം പ്രയാസങ്ങളൊക്കെയും കടന്നു വന്നു. രോഗാവസ്ഥയിലൊക്കെ ആയപ്പോൾ അവർക്ക് അവരുടെ പണമൊക്കെയും നഷ്ടപ്പെട്ടു, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ. പിന്നെ അവർ വാടക വീട്ടിലൊക്കെയായി. ആ അമ്മച്ചി വളരെ ഭാരപ്പെട്ടു എന്നാൽ പ്രാർത്ഥിക്കുന്ന ഒരു അമ്മച്ചിയായി.
അപ്പച്ചെ അച്ഛനെ വിളിച്ച് വീട്ടിൽ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് പറഞ്ഞു. അച്ഛൻ ആ ഭവനത്തിൽ ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു മകൻ 35 വയസ്സോളമായി, ജോലി നല്ല പഠനമുള്ള ഒരു വ്യക്തി, നല്ലൊരു ജോലി ലഭിച്ചില്ല, വിവാഹത്തിലേക്ക് പ്രവേശിച്ചില്ല. അച്ഛനോട് പറഞ്ഞു, മകന് ഒരു വിവാഹത്തിൽ പ്രവേശിപ്പാനും ഇവന് ഒരു ജോലി ലഭിക്കാനും ഞങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകാൻ പ്രാർത്ഥിക്കണം. അച്ഛൻ പ്രാർത്ഥിച്ച് മടങ്ങിപ്പോയി. കുറച്ച് നാൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛനൊരു പെട്ടെന്നൊരു ഫോൺ കോൾ. ആ ഫോൺ കോളില് ആ സ്ത്രീയുടെ ഒരു ബന്ധു വിളിച്ച് അച്ഛനോട് പറഞ്ഞു, ആ സ്ത്രീ വളരെ സീരിയസ് ആയിട്ട് ക്രിട്ടിക്കലായിട്ട് ICU ആയിരിക്കുന്നു, ലാസ്റ്റ് കുർബാന കൊടുത്ത് തൈലാഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞു. അച്ഛന് വളരെ ദൂരത്തായിരുന്നു, എങ്കിലും അച്ഛനെ വളരെ സ്പീഡിൽ അവിടെ ഓടിച്ച് ആ ഭാഗത്ത് ചെന്ന് അതിനു മുമ്പേ തന്നെ ശുശ്രൂഷനെ വിളിച്ച് അതിനുള്ള ക്രമീകരണമെല്ലാം ചെയ്തു. ഹോസ്പിറ്റൽ ICU കയറി, അവിടെ ചെന്നപ്പോൾ ഈ മെഷീൻസ് എല്ലാം കാണിച്ച് ഡോക്ടേഴ്സ് പറഞ്ഞു, ഇതാ നോക്ക്, എല്ലാ ലൈൻസും സ്ട്രെയിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, എല്ലാ അവയവങ്ങളും ബലഹീനമായിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് ചെയ്യും, പെട്ടെന്ന് ചെയ്യും. അച്ഛനെ തെറുതി പിടിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ പ്രാർത്ഥിച്ചു, ആ കുർബാന കൊടുത്തു, സ്വീകരിച്ചു. എന്നാൽ ആ സ്ത്രീക്ക് ബോധമുണ്ടായിരുന്നു. ആ സ്ത്രീയോട് അച്ഛൻ ചോദിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യണം? ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് അടുത്ത ആഴ്ച അച്ഛനോട് ഒരുമിച്ച പള്ളിയിലെ കുർബാനയ്ക്ക് സംബന്ധിക്കും. പ്രിയമുള്ളവരെ, ആ സ്ത്രീ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങി. അത്ഭുതം എന്ന് പറയട്ടെ, 2-3 ആഴ്ച കഴിഞ്ഞ് അച്ഛൻ്റെ ആ ശുശ്രൂഷയിൽ ആ സ്ത്രീ വന്ന് കുർബാന അനുഭവിച്ചു. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ശക്തി ബലവും ദൈവം തരും, നമ്മൾക്ക് തരും. ഏലിയാവ് നമ്മളുടെ സമസ്വഭാവമുള്ള മനുഷ്യൻ, നമ്മളെ തന്നെ ഒന്നു വിളിക്കുന്നുവെങ്കിൽ, നമ്മൾ യഥാർത്ഥമായി ദൈവത്തിന്റെ സാക്ഷികളാകുന്നുവെങ്കിൽ നമ്മൾക്കും ഇങ്ങനെ സാധിക്കും. നമ്മുടെ പ്രാർത്ഥനാ ശക്തി എങ്ങനെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെ? മൂന്നാമത്തത് പങ്കുവെക്കലിന്റെ അനുഭവം. എന്താണ് പങ്കുവെക്കൽ? ഇപ്പോൾ പ്രിയപ്പെട്ട അച്ഛൻ അതിനെ പറ്റി പറഞ്ഞതേ ഉള്ളൂ. ലൂക്കോസിന്റെ സുവിശേഷം 10:30 നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നല്ല ശമര്യക്കാരൻ, നല്ല ശമര്യക്കാരൻ എന്താണ് ചെയ്തത്? അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന ഒരു സെർട്ടൻ മാൻ, ഒരു മനുഷ്യൻ കടന്നു പോകുമ്പോൾ കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ട, വസ്ത്രമെല്ലാം വലിച്ചു കീറി, അവിടെ ഇംഗ്ലീഷിൽ പറയുന്ന ഹാഫ് ഡെഡ് ആക്കിയെന്ന, നിർജീവമാക്കി, ആ മനുഷ്യന്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. ശബരിയക്കാരൻ ആദ്യമേ ചെയ്തതാണ്, കടന്നു വരുമ്പോൾ ആ മുറിവേറ്റ് കിടന്നവന്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. അതിനുശേഷം എണ്ണയും വീഞ്ഞും പകർന്നു. എന്താണ് വൈൻ ആൻഡ് ഓയിൽ? ആ കാലങ്ങളിലൊക്കെ അതൊരു ആന്റിസെപ്റ്റിക്കായിട്ട് ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളാണ്. അത് യാത്രക്കിടയിൽ അന്ന് മരുന്നുകളില്ലല്ലോ, അന്ന് അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. വൈൻ നല്ലൊരു ആന്റിസെപ്റ്റിക്, എന്നാ ഓയിൽ സൂത്തിങ്, അതായത് തഴുകാനും ഇങ്ങനെ തൂക്കാനൊക്കെ നല്ലത്. അപ്പൊ അല്പസ്വല്പം മാത്രമേ ആ യാത്രക്കാരന്റെ കയ്യിൽ കാണുകയുള്ളൂ. അതിന്റെ ഒരു പങ്ക് ആ നല്ല ശമരിയക്കാരൻ ഈ കിടന്ന മനുഷ്യന്റെ മേൽ പുരട്ടി അവനെ ആശ്വസിപ്പിച്ചു. അവൻ അതിനുശേഷം മുറിവുകളെ കെട്ടി. മുറിവുകളെ കെട്ടണമെങ്കിൽ അന്നേരം തുണി എവിടെയാണ്? ചിലപ്പോൾ സ്വന്തം വസ്ത്രം കീറിയായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന തുണി ആയിരിക്കും. അത് കീറി കെട്ടി ആ ഒരു അനുഭവത്തിലേക്ക് അവരെ താങ്ങി. പ്രിയമുള്ളവരെ, അടുത്തത് തന്റെ വാഹനത്തിൽ കയറ്റി. അത് വാഹനം എന്നാണ് മലയാളത്തിനുമെങ്കിലും ഹിസ് ഓൺ ആനിമൽ എന്നാണ് ഇംഗ്ലീഷ് വേർഷൻ ഉള്ളത്. അത് ആ കാലത്ത് വാഹനമായിട്ട് ഉപയോഗിച്ചിരുന്നത് ആനിമൽസിനെയാണല്ലോ. ഇന്ന് പലപ്പോഴും നമ്മൾക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്തത് വാഹനമാണ്. ആരാധനയിൽ വരുമ്പോൾ നടന്നു വരുന്നവരെ പലപ്പോഴും നമ്മൾ കേറ്റാറുണ്ടോ? വില കൂടിയ വാഹനങ്ങൾ, ഭാര്യാഭർത്തകന്മാർ തന്നെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ പ്രൈവസി നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച് കേറ്റാത്തവരുണ്ട്. പള്ളി ആരാധന കഴിഞ്ഞ് മുൻപേ പോ ആരെങ്കിലും കേറ്റണോ എന്ന് വിചാരിക്കുന്നവരുണ്ട്. നമ്മുടെ പങ്കുവയ്ക്കൽ എങ്ങനെ? പ്രിയമുള്ളവരെ, വീണ്ടും ആ വാഹനത്തിൽ കയറ്റി ആ ക്ഷീണിതനായ മനുഷ്യനെ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് നടന്നുകൊണ്ടാണ് ആ ശമരിയക്കാരൻ ആ സത്രത്തിലേക്ക് പോയത്. അവിടെ ചെന്ന ശേഷം ഒരു രാത്രി അദ്ദേഹത്തോട് താമസിച്ചു. ആരാ അദ്ദേഹം? ആരോ ഒരാൾക്ക് വേണ്ടിയിട്ട് മുറിവേറ്റ് കിടന്നവനെ ശുശ്രൂഷിക്കുന്ന പങ്കുവയ്ക്കലിന്റെ അനുഭവം. ഒരു രാത്രി പങ്കുവിട്ടു, അതിനുശേഷം 2 വെള്ളിക്കാശ് കൊടുത്തു. ഒരു വെള്ളിക്കാശ്
ഞാനിങ്ങനെ റെഫർ ചെയ്തപ്പോൾ അത് ഏകദേശം $50 $45 അങ്ങനെ വിവിധ കറൻസിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മള് 20-ാം അധ്യായത്തിൽ കൂലിയായി ഓരോ വെള്ളിക്കാശ് പറഞ്ഞെത്തും, അധികം തന്നാൽ വീണ്ടും തരാം. നമ്മള് പങ്കുവെക്കുന്നത് എങ്ങനെ? വീണ്ടും തരാം. ആ മനുഷ്യന് വേണ്ടി കടക്കാരനായി പലരും അദ്ദേഹത്തെ പൊട്ടന്ന് വിളിച്ചു കാണും, നീ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം ഉള്ളിലേക്ക് നോക്കി, എന്നെ എന്റെ കടം കിട്ടുന്ന ഒരുവൻ മുകളിലുണ്ട്. ആ നല്ല ദൈവം, നമ്മുടെ ദൈവം ഇങ്ങനെയാണ് പ്രിയപ്പെട്ടവര്, വേദനിക്കുമ്പോൾ നമ്മളോട് ഒത്തുചേർന്ന് പങ്കുവെക്കലിന്റെ അനുഭവം നമ്മൾക്ക് പങ്കിട്ടു തരുന്ന നല്ലവനായ ദൈവത്തിന്റെ കാര്യങ്ങളേക്ക് നമ്മളെ സമർപ്പിക്കാം. വാക്കുകളെ അവസാനിപ്പിക്കാൻ പോവുകയാകുന്നു. നമ്മൾക്കറിയാം ലൂക്കോസിന്റെ സുവിശേഷം 12:20 വാക്യത്തിൽ ദൈവിക വിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിശ്ചയിക്കുന്നവരെ വിളിക്കുന്ന ഒരു പേരുണ്ട്, മൂഢ. ഇംഗ്ലീഷിൽ അത് ഫൂൾ. നമ്മൾക്കുള്ളത് പങ്കുവെച്ചില്ല എങ്കിൽ ദൈവം നമ്മളെ വിളിക്കുന്നത്, ഞാൻ പറയുന്നതല്ല, ഇത് വചനത്തിലുള്ളതാണ്, മൂഢ. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം 19:17 വാക്യത്തിലെ നല്ല താലന്തുകളിൽ നന്ന് നല്ല ദാസനെ, വെൽ ഡൺ ഗുഡ് സെർവന്റ്. ഏത് വിളി നമ്മൾക്ക് ആവശ്യം? പങ്കുവെക്കണം. ഇടവ മിഷനായി ഇടവോ വാരമായി നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ പങ്കുവെക്കലിന്റെ അനുഭവം നമ്മൾക്ക് എങ്ങനെ? 2 Petros 3:8 ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ ഒരു ദിവസം 1000 വർഷമായി, 1000 വർഷം ഒരു ദിവസമായി. ഞാൻ നിങ്ങളോട് ഒരു കണക്ക് ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ 80 വർഷക്കാലം നമ്മൾക്ക് ദൈവം ആയുസ് തരുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ കണക്ക് പ്രകാരം എത്ര മണിക്കൂറുണ്ട്? ദൈവത്തിന് ഒരു ദിവസം 1000 വർഷം, അല്ലെങ്കിൽ 1000 വർഷം ഒരു ദിവസം. ഈ 80 വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര മണിക്കൂർ കിട്ടുന്നുണ്ട്? ഞാൻ പെട്ടെന്ന് പറയാം, നിങ്ങൾ വീട്ടിൽ പോയി കണക്ക് കൂട്ടുക, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം, ഏകദേശം 2 മണിക്കൂർ മാത്രം. ഈ 2 മണിക്കൂറിന്റെ എക്സാം ആണ് നമ്മൾ ഈ 80 വർഷക്കാലം നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഒരു എക്സാം ഹോളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ നമ്മൾ എക്സാം ഒക്കെ എഴുതിയിട്ടുള്ളവരാ, ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ തരുമ്പോൾ മിടുക്കരായിട്ടുള്ളവർ അത് വായിച്ച് എഴുതാൻ ആരംഭിക്കും. അല്ലാത്ത പുള്ളികൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കും, 1 മണിക്കൂർ കഴിഞ്ഞ് 1/2 മണിക്കൂർ ആകുമ്പോൾ എസ്സേ എഴുതാൻ തുടങ്ങും. അപ്പോൾ പറയും, 1 more hour left, 1/2 hour left, 15 minutes left, 5 minutes left. ഇത് പറയുമ്പോൾ 5 മിനിറ്റ് പറയുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ നമ്മൾ എഴുതിയ ആൻസർ പേപ്പർ കറക്റ്റ് ചെയ്ത് കുത്തിക്കെട്ടി റെഡി ആയിട്ടിരിക്കണം. ഒരുങ്ങിട്ടില്ലാത്തവർ എഴുതിക്കൊണ്ടേ ഇരിക്കും, ഫൈനൽ ബെല്ലടിക്കുമ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് പോകും. നമ്മൾക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ ജീവിതം നമ്മൾ എങ്ങനെയായി തീരണമെന്ന് ഡിഫൈൻ ചെയ്യുന്നത് ദൈവമാണോ അതോ നമ്മളാണോ? 2 Corinthians 5:10 പറയുന്നു, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ഓരോരുത്തരും അവന്റെ മുമ്പാകെ നിൽക്കേണ്ടി വരും. അതിന് തക്കവണ്ണം എങ്ങനെ നമ്മുടെ ജീവിതം, എങ്ങനെ നമ്മുടെ പങ്കുവെക്കൽ? വാക്കുകളെ അവസാനിപ്പിക്കട്ടെ, നമ്മുടെ മുമ്പിൽ സമയം കുറവാണല്ലോ, വലിയൊരു വിഷയമാണ്. എങ്കിലും യഹോ മാർത്തോമക്കാരായ നമ്മൾ ഒരു സുവിശേഷകനാണെങ്കിൽ, ഒരു സാക്ഷിയാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് നാം കഷ്ടം സഹിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. കഷ്ടം സഹിക്കാതെ ഒരു കാര്യങ്ങളും നമുക്ക് നേടുവാനായിട്ട് സാധിക്കത്തില്ല. ശക്തി ബലവും തരുമ്പോൾ അത് ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾക്കുള്ളത് പങ്കുവെക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. ഇങ്ങനെ സാധിക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നുണ്ടോ? അതോ ഒടുവിൽ പറയുമോ, ദി വിൻ ദാറ്റ് വാസ് നോട്ട്. സ്വർണം നേടിയിരിക്കാം, ലോകത്തിലെല്ലാം നേടിയിരിക്കാം, എല്ലാം കയ്യിലുണ്ട്, ന്യായവിധിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ, ന്യായാസനത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ മകനെ മകളെ നമ്മോട് ചോദിക്കും, നിന്റെ ഓട്ടം തെറ്റായി, കയ്യിൽ സ്വർണമുണ്ട്, എല്ലാം ഉണ്ട്. ഒന്ന് സമർപ്പിക്കാം, ഒന്ന് ചിന്തിക്കാം. ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളൊക്കെ നമ്മൾക്ക് ലഭിക്കുമ്പോൾ ഇന്ന് വൈകിട്ട് നമ്മൾക്ക് 6 മണിക്ക് 5:30 നമ്മൾ സമാപന മീറ്റിംഗ്. നമ്മൾക്ക് മാർത്തോമക്കാരായ നമ്മൾ ദൈവത്തിന്റെ ഒരു സാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ
നിങ്ങളുടെ ഉള്ളത്തില് ചലനം സൃഷ്ടിച്ചു വെക്കുക. ഇന്ന് വൈകിട്ട് ലജ്ജ കൂടാതെ ആ മീറ്റിംഗിൽ വന്ന് നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം, ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാം, ദൈവത്തിന്റെ കാര്യങ്ങൾ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. ഒരു മിനിറ്റ് തലകളെ വണക്കാം. ഉള്ളം നീ മുഴുവൻ തുറന്നു, ഉള്ളം നീ മുഴുവൻ തുറന്നു, ഗ്രൂസി